ശരി, നമുക്കിതിലേക്ക് കടക്കാല്ലേ. കേരള PSC LD ടൈപ്പിസ്റ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും ഹോട്ടസ് ലേണിംഗിന്റെ ഈ പ്രത്യേക പഠന സെഷനിലേക്ക് സ്വാഗതം. സങ്കീർണമായ കാര്യങ്ങളെ വളരെ ലളിതമായി മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളെപ്പോലുള്ള പഠിതാക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വിവരങ്ങൾ വിശദീകരിക്കുന്നത്. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ പലപ്പോഴും നമ്മൾ നിസ്സാരമായി കാണാൻ സാധ്യതയുള്ളതുമായ ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. അതായത്, ഒരു മെക്കാനിക്കൽ ടൈപ്പ്റൈറ്റർ എങ്ങനെ വളരെ സുരക്ഷിതമായി പാക്ക് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ഒറ്റ നോട്ടത്തിൽ ഒരു മെക്കാനിക്കൽ ടൈപ്പ്റൈറ്റർ കണ്ടാൽ എന്താ തോന്നുക? നല്ല ഭാരമുള്ള, ഒരു കേടുപാടും സംഭവിക്കാത്ത വലിയൊരു ഇരുമ്പ് കട്ടിയാണെന്ന് തോന്നും, അല്ലേ? പക്ഷെ സത്യം അതല്ല കേട്ടോ. അതിന്റെ ഉള്ളിൽ വളരെ സൂക്ഷ്മമായി പ്രവർത്തിക്കുന്ന, പരസ്പരം ബന്ധിപ്പിച്ചിട്ടുള്ള നൂറുകണക്കിന് ചെറിയ ഭാഗങ്ങളുണ്ട്. കൃത്യമായി പാക്ക് ചെയ്തില്ലെങ്കിൽ വെറുമൊരു ചെറിയ യാത്ര മതി ഈ യന്ത്രത്തിന്റെ പ്രവർത്തനത്തെ പൂർണ്ണമായും തകരാറിലാക്കാൻ. അപ്പോ ഇവിടെ നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം ഇതാണ്: നൂറുകണക്കിന് ചലിക്കുന്ന ഭാഗങ്ങളുള്ള സങ്കീർണമായ ഈ യന്ത്രം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ എങ്ങനെ സുരക്ഷിതമായി സംരക്ഷിക്കാം? ഓരോ ടൈപ്പിസ്റ്റും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണിത്. അതുകൊണ്ട് ഭൗതികമായ അപകടസാധ്യതകളെ പടിപടിയായി എങ്ങനെ ഇല്ലാതാക്കാം എന്നതിന്റെ ഒരു സംരക്ഷണ ഘടന അല്ലെങ്കിൽ അനാറ്റമി ഓഫ് പ്രൊട്ടക്ഷനാണ് നമ്മളിന്ന് പണിയാൻ പോകുന്നത്. അപ്പോ നമുക്ക് നമ്മുടെ ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഘട്ടത്തിലേക്ക് കടക്കാം. ഘട്ടം 1: കാതലായ ഭാഗം സന്തുലിതമാക്കൽ. ഇനി ടൈപ്പ്റൈറ്ററിന്റെ ഉള്ളിലെ കാര്യങ്ങൾ അത്ര പരിചിതമല്ലാത്തവർക്ക് വേണ്ടി പറയാം. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ വശങ്ങളിലേക്ക് നീങ്ങുന്ന മുകളിലെ വലിയ ഭാഗമാണ് കാരേജ്. അതുപോലെ ഈ കാരേജ് എത്രത്തോളം നീങ്ങണം എന്ന് തീരുമാനിക്കുന്ന ചെറിയ ലോക്കുകളാണ് മാർജിനൽ സ്റ്റോപ്പുകൾ. പാക്ക് ചെയ്യുന്നതിനു മുൻപ് ഈ രണ്ട് കാര്യങ്ങളും കൃത്യമായി ടൈപ്പ്റൈറ്ററിന്റെ നടുക്ക്, അതായത് സെന്ററിലേക്ക് കൊണ്ടുവരണം. എന്തിനാണ് ഇതിങ്ങനെ നടുക്ക് തന്നെ വെക്കുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാകുമല്ലേ? പ്രധാനമായും രണ്ട് കാര്യങ്ങൾക്കാണ് ഇത് ചെയ്യുന്നത്. ഒന്ന്, യാത്രക്കിടയിൽ കാരേജ് മെക്കാനിസത്തിന് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാൻ ഇത് സഹായിക്കുന്നു. രണ്ടാമത്തെ കാര്യം വളരെ നിർണായകമാണ്. ബോക്സിനുള്ളിൽ ഭാരം തുല്യമായി വിതരണം ചെയ്യാൻ ഇത് ഉറപ്പു നൽകുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഭാരം ഒരു വശത്തേക്ക് മാത്രമായിരുന്നാൽ പെട്ടി മറിഞ്ഞു വീഴാനും യന്ത്രം തകരാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുറത്തെ ഭാരം നമ്മൾ സന്തുലിതമാക്കി. ഇനി ഘട്ടം 2: മെക്കാനിസങ്ങളെ നിശബ്ദമാക്കൽ. ഗതാഗതത്തിനിടയിൽ ആകസ്മികമായ ടൈപ്പിംഗ് തടയുക എന്നതാണ് ഇവിടെ പ്രധാനം. ഇരുണ്ട ഒരു പെട്ടിക്കുള്ളിലിരുന്ന ഒരു പ്രേതം തനിയെ ടൈപ്പ് ചെയ്യുന്നതുപോലെ ഒന്ന് സങ്കൽപ്പിച്ചു നോക്കിയേ. തമാശ മാറ്റിവെച്ചാൽ ശരിക്കും യാത്രയിലെ കുലുക്കത്തിൽ സ്പേസ് ബാർ തനിയെ അമർന്നുപോകാൻ വലിയ സാധ്യതയുണ്ട്. ഇത് തടയാൻ സ്പേസ് ബാർ നല്ല ബലമുള്ളൊരു കോഡോ ടേപ്പോ ഉപയോഗിച്ച് ടൈപ്പ്റൈറ്ററിന്റെ ഫ്രെയിമിൽ തന്നെ കെട്ടിവെക്കണം. അത് വളരെ അത്യാവശ്യമാണ്. ഇനി പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയൊരപകടം ഉറപ്പാണ്. അതാണ് വളഞ്ഞ ടൈപ്പ് ബാറുകൾ. അക്ഷരങ്ങൾ പതിപ്പിക്കുന്ന ഇരുമ്പ് കമ്പികൾ യാത്രാമധ്യേ കുലുങ്ങി പരസ്പരം തട്ടി വളഞ്ഞുപോയാലുണ്ടല്ലോ, ആ ടൈപ്പ്റൈറ്റർ പിന്നീട് ഉപയോഗശൂന്യമാകും. ശരിക്കും അതൊരു ഭീഷണി തന്നെയാണ്. ഇതൊഴിവാക്കാൻ വളരെ ലളിതമായ ഒരു വഴിയുണ്ട്. ഷിഫ്റ്റ് ലോക്ക് കീ താഴേക്ക് അമർത്തുക. അത്രയുള്ളൂ. ഇങ്ങനെ ലോക്ക് ചെയ്യുന്നതിലൂടെ ടൈപ്പ് ബാറുകൾ സ്വതന്ത്രമായി ചലിക്കുന്നത് പൂർണ്ണമായും തടയാൻ സാധിക്കും. ഷിപ്പിംഗ് സമയത്ത് ടൈപ്പ് ബാറുകൾ വളയാനുള്ള സാധ്യത ഇത് വലിയ രീതിയിൽ കുറയ്ക്കുന്നു. വളരെ ലളിതമാണ്, പക്ഷെ അത്രത്തോളം തന്നെ നിർണായകവുമാണ് ഈ ചുവടുവെപ്പ്. അപ്പോ ഉള്ളിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു, നമ്മളെല്ലാം സുരക്ഷിതമാക്കി. ഇനി ഘട്ടം 3: പുറം കവചം. ഹോട്ടസ് ലേണിംഗിന്റെ മെറ്റീരിയൽസ്. ഇതിനായി 2 തരം കവറുകളാണ് നിർദ്ദേശിക്കുന്നത്. സാധാരണ പൊടിയും ഈർപ്പവുമൊക്കെ തടയാൻ നല്ല ഗുണനിലവാരമുള്ളൊരു തുണിക്കവർ മതിയാവും. പക്ഷേ യന്ത്രം വണ്ടിയിലൊക്കെ കയറ്റി ദൂരേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ സുരക്ഷ ആവശ്യമുണ്ടെങ്കിൽ, ഉറപ്പുള്ളൊരു മെറ്റൽ കവർ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും ഏറ്റവും മികച്ച രീതി. ഇവിടെ ഹോട്ടസ് ലേണിംഗിൽ നിന്നുള്ള ഒരു അടിസ്ഥാന ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കാം. കവർ എന്തിന്? ഇതിനകം നമ്മൾ ടൈപ്പ്റൈറ്റർ ഒരു ബോക്സിനുള്ളിൽ തന്നെയാണല്ലോ വെക്കുന്നത്. പിന്നെന്തിനാ മെഷീനു മുകളിൽ പ്രത്യേകം ഒരു കവർ? ചിന്തിച്ചിട്ടുണ്ടോ? കാര്യമെന്താണെന്നോ? പെട്ടിക്കുള്ളിലാണെങ്കിലും സൂക്ഷ്മമായ പൊടിപടലങ്ങൾ ഉള്ളിൽ കയറാൻ എപ്പോഴും സാധ്യതയുണ്ട്. കവർ ഉപയോഗിക്കുന്നത് ഈ പൊടി അടിയുന്നത് പൂർണ്ണമായും തടയുന്നു. ഒപ്പം യന്ത്രത്തിന്റെ പുറത്തുള്ള പെയിന്റും ഉപരിതലവും പോറലുകൾ ഏൽക്കാതെ സംരക്ഷിക്കാനും ഈ കവറുകൾ സഹായിക്കും. ശരി, അപ്പൊ കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായി മനസ്സിലാക്കി. ഇനി ഘട്ടം 4: പൂർണ്ണതയിലേക്കുള്ള 5 ഘട്ടങ്ങൾ. ഇതുവരെ പഠിച്ച കാര്യങ്ങൾ നമുക്ക് അതിവേഗമൊന്ന് പരിശോധിക്കാം. പാക്കിങ്ങിന്റെ ഈ ചുരുക്കരൂപം എപ്പോഴും ഓർമ്മിക്കുക. പരീക്ഷയ്ക്കും ഇത് വളരെ ഉപകാരപ്പെടും. 1. കാരേജ് നടുക്ക് കൊണ്ടുവരിക.
2 മാർജിനൽ സ്റ്റോപ്പുകൾ നടുക്ക് കൊണ്ടുവരിക. 3 സ്പേസ് ബാർ ഫ്രെയിമിൽ കെട്ടിവയ്ക്കുക. 4 ടൈപ്പ് ബാറുകൾ അനങ്ങാതിരിക്കാൻ ഷിഫ്റ്റ് ലോക്ക് അമർത്തുക. 5 അവസാനമായി മെഷീൻ ഒരു നല്ല തുണി അല്ലെങ്കിൽ ലോഹ കവർ കൊണ്ട് മൂടുക. ഇത്രയുമാണ് ആ 5 സുവർണ നിയമങ്ങൾ. അപ്പോ ഈ സെഷൻ അവസാനിപ്പിക്കുന്നതിനു മുൻപ് ഒരൊറ്റ കാര്യം കൂടി ഓർക്കുക. ശരിയായ പാക്കിംഗ് എന്നത് ഉയർന്ന പ്രകടനം ഉറപ്പു നൽകുന്നു. അതെ, മികച്ച പ്രകടനം എന്നത് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് മാത്രമല്ല, യന്ത്രം ഉപയോഗിക്കാത്ത സമയത്ത് അത് എത്രത്തോളം ശ്രദ്ധയോടെ സംരക്ഷിക്കുന്നു എന്നതിനെ കൂടി ആശ്രയിച്ചിരിക്കുന്നു. കൃത്യമായ പാക്കിംഗ് ശരിക്കും ഒരു കലയാണ്. അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ പാക്കിംഗ് രീതി ഈ യന്ത്രത്തിന്റെ ആയുസ് കൂട്ടുമോ അതോ കുറയ്ക്കുമോ? ഹോട്ടസ് ലേണിംഗിന്റെ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക. നന്ദി.